2011-ൽ നടന്ന ഇന്ത്യൻ ആന്റി കറപ്ഷൻ മൂവ്മെന്റ് അതിനെ നയിച്ചിരുന്നത് അന്ന ഹസാരെ എന്ന് പറയുന്ന വളരെയധികം ആദരിക്കപ്പെടുന്ന ഗാന്ധിയനാണ്. അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നവരിൽ പ്രമുഖനാണ് അരവിന്ദ് കെജ്രിവാൾ. അതിനുശേഷം നടന്ന 2014-ലെ തെരഞ്ഞെടുപ്പിൽ BJP മുന്നോട്ട് വെച്ച ഒരേ ഒരു കാര്യം കോൺഗ്രസ് മുക്ത ഭാരതമെന്നാണ്. അതായത് ഇത്രയും കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ ആവശ്യമില്ല, അതിനെ ഇന്ത്യയിൽ നിന്ന് എന്നേക്കുമായി തുടച്ചു നീക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പിനെ BJP നേരിട്ടത്. അവർ പിന്നീടുണ്ടായ പല തെരഞ്ഞെടുപ്പുകളിലും ആ പ്രഖ്യാപനവും ആ നയവും തുടരുക തന്നെ ചെയ്തിരുന്നു. ആ ഒരു കോൺഗ്രസ് മുക്ത ഭാരതം പറഞ്ഞതുപോലെ തന്നെ ഇന്ന് യാഥാർത്ഥ്യമാക്കുകയാണ് BJP. സത്യത്തിൽ പഞ്ചാബിൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ആം ആദ്മി പാർട്ടിയാണെങ്കിലും BJP ക്യാമ്പിന് സന്തോഷമേ ഉണ്ടാകൂ. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ആം ആദ്മിയുടെ വിജയം തൽക്കാലമെങ്കിലും BJP യെ നേരിട്ട് എവിടെയും ബാധിക്കുന്നില്ല എന്നതാണ് ഒന്നാമത്തെ കാരണം. രണ്ട്, പ്രതിപക്ഷ പാർട്ടികളിൽ കോൺഗ്രസ് ഇപ്പോഴും തീരെ ദുർബലമൊന്നുമല്ല. അത്യാവശ്യം വോട്ട് ഷെയർ ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അവർക്ക് അതിനെ സീറ്റുകളാക്കി മാറ്റാൻ കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പരാജയപ്പെടുന്ന പല സംസ്ഥാനങ്ങളിൽ പോലും 20%-ലേറെ വോട്ടിംഗ് ശതമാനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. അതായത് നിർണായകമായിട്ടുള്ള ഒരു ശക്തിയാണ്. അതേ സ്ഥാനത്ത് തന്നെ കോൺഗ്രസിന്റെ ഐക്യത്തെ BJP വളരെ തന്ത്രപരമായിട്ട് എല്ലായിടത്തും തകർത്തിട്ടുണ്ട്. അത് വളരെ രസകരമായ ഒരു BJP യുടെ മൂവ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. പലപ്പോഴും ഏതൊരു സ്റ്റേറ്റ് എടുത്ത് നോക്കിയാലും അവിടെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസിനെ ഒന്നിച്ച് നിൽക്കാനായിട്ട് BJP തന്ത്രപരമായി തന്നെ അനുവദിക്കാറില്ല. അത് അവരുടെ രാഷ്ട്രീയ മിടുക്കാണ്, തന്ത്രമാണ്. ആം ആദ്മി പാർട്ടി ഇപ്പൊ പഞ്ചാബിൽ ഒരു വലിയ വിജയം നേടിയല്ലോ. ഈ പഞ്ചാബ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ കുത്തക എന്ന് തന്നെ പറയാവുന്ന ഒരു സ്റ്റേറ്റാണ്. അവിടെ BJP ഒരു കാലത്തും പ്രബലമായ ഒരു ശക്തി ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിയുടെ പഞ്ചാബിലെ വളർച്ച ഒരിക്കലും BJP അസ്വസ്ഥപ്പെടുത്തുന്നതല്ല, മറിച്ച് സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. കാരണം ദേശീയ രാഷ്ട്രീയത്തിൽ ആം ആദ്മി പാർട്ടിയെ പോലെ ഒരു രാഷ്ട്രീയ പാർട്ടി ഉയർന്നു വരികയും അവർ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും ചെയ്താൽ അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് എന്ന് പറയുന്നത് BJP ആണ്. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയണമോ? 2050 വരെയെങ്കിലും BJP ഭരിക്കാനുള്ള അവസരം ആം ആദ്മി പാർട്ടി വിചാരിച്ചാൽ തന്നെ BJP കിട്ടും. അതായത് ഒരു വശത്ത് BJP വിരുദ്ധ വോട്ടുകളും മറുവശത്ത് BJP അനുകൂല വോട്ടുകൾ, ഇതാണ് ഇന്ത്യൻ രാഷ്ട്രീയം ഇന്ന്. അതായത് ദേശീയ പാർട്ടി എന്ന നിലയിൽ ഇന്ന് BJP യോളം ശക്തമായ ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ ഇല്ല. അതുകൊണ്ട് തന്നെ BJP അനുകൂലിക്കുന്ന ഒരു ശതമാനം ആളുകളും എതിർക്കുന്ന ഒരു കൂട്ടം ആളുകളുമാണ് ഉള്ളത്. ഇവിടെ BJP അനുകൂലിക്കുന്നവരുടെ വോട്ട് ഒരേ ബിന്ദുവിൽ തന്നെ കേന്ദ്രീകരിക്കുകയാണ്. അതായത് പല ഇടങ്ങളിലുള്ള, പല സ്റ്റേറ്റുകളിലുള്ള, പല സ്ഥലങ്ങളിലുള്ള വോട്ടുകളെല്ലാം തന്നെ BJP എന്ന് പറയുന്ന ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിയെ കേന്ദ്രീകരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതേസമയത്ത് BJP എതിർക്കുന്ന വോട്ടുകൾ പല ഇടങ്ങളിലായിട്ട് പോയി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ എതിർപ്പിന്റെ ശക്തി കുറയും. ഒരുപക്ഷെ ആകെ വോട്ടിംഗ് ശതമാനം BJP യുടെ വോട്ടിംഗ് ശതമാനത്തെക്കാൾ കൂടുതലും എതിർക്കുന്ന ആളുകളിലാണെങ്കിൽ പോലും അവർക്കൊരിക്കലും BJP പരാജയപ്പെടുത്താൻ കഴിയില്ല. കോൺഗ്രസിലേക്ക് BJP എതിർക്കുന്ന മുഴുവൻ വോട്ടുകളും ഒരേ സമയത്ത് എത്തിയാണെങ്കിൽ ഉറപ്പായിട്ടും കോൺഗ്രസിന് BJP പരാജയപ്പെടുത്താൻ പറ്റും. പക്ഷെ ഒരിക്കലും അങ്ങനെ കോൺഗ്രസിലേക്ക് എത്തരുത് എന്നാണ് BJP ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ പലതും നിലനിൽക്കേണ്ടതുണ്ട് എന്ന് BJP വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ബദലായ ഒരു പാർട്ടി കൂടി ഉയർന്നു വരണത് നല്ലതാണ് എന്ന് BJP വിശ്വസിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ വളർച്ച BJP എങ്ങനെ ഗുണം ചെയ്യുമെന്ന് ചോദിച്ചാൽ BJP വിരുദ്ധ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യാനും കുറെ വോട്ടുകൾ കോൺഗ്രസിന് പോകും, കുറെ ആം ആദ്മി പാർട്ടിക്ക് പോകും, കുറെ മറ്റു ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് കൂടി പോകാനും ഇടയാക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ത്യയിൽ ഉണ്ടാവുക. അതായത് ആം ആദ്മി പാർട്ടിയുടെ വിജയവും വളർച്ചയും ഒരു കാലത്തും BJP ഒരു ഭീഷണി ആവുകയില്ല, കുറഞ്ഞത് 2050 വരെയെങ്കിലും. 2014-ൽ വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന ആം ആദ്മി പാർട്ടി ഒരുപക്ഷെ മോദിയെ പരാജയപ്പെടുത്തി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി കെജ്രിവാൾ മാറുമെന്നൊക്കെയാണ് മാധ്യമങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചെന്ന് നമുക്കറിയാം. ഈ അരവിന്ദ് കെജ്രിവാൾ നരേന്ദ്രമോദിയെ നേരിട്ട് എവിടെയും അറ്റാക്ക് ചെയ്യാറില്ല. അരവിന്ദ് കെജ്രിവാൾ ഇപ്പോ ലക്ഷ്യമിടുന്നത് BJP വിരുദ്ധ വോട്ടുകളാണെങ്കിലും ഭാവിയിൽ ഈ ഒരു സ്ട്രാറ്റജി അരവിന്ദ് കെജ്രിവാൾ മാറ്റിയേക്കാം. പക്ഷെ ഇന്ന് നരേന്ദ്രമോദിയെ പോലൊരു നേതാവിനെ തനിക്ക് തൊടാൻ കഴിയില്ല എന്ന് കെജ്രിവാൾ മനസ്സിലാക്കുന്നുണ്ട്. പകരം പുതിയ നേതാക്കൾ BJP ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അതും തീർച്ചയായിട്ടും കെജ്രിവാളിന്റെ മുന്നിലെ വെല്ലുവിളികൾ തന്നെയാണ്. യോഗി ആദിത്യനാഥിനെ പോലെയുള്ളവരെയും ദേശീയ രാഷ്ട്രീയത്തിൽ എതിരിടാൻ ഒരുപക്ഷെ അരവിന്ദ് കെജ്രിവാളിന് കഴിയുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം. പക്ഷെ എന്നിരുന്നാലും അരവിന്ദ് കെജ്രിവാളിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും വളർച്ച തീർച്ചയായിട്ടും BJP ഗുണകരമാവുന്ന ഒന്നാണ്. മാത്രമല്ല BJP എന്ന് പറയുന്നത് ഒരു നാഷണലിസ്റ്റ് പാർട്ടി ആയിട്ട് ഇന്ന് മാറിയിട്ടുണ്ട്. കോൺഗ്രസ് ആയിരുന്നു പണ്ട് നമ്മൾ നാഷണലിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞിരുന്നത് എങ്കിലും ഇന്നത് BJP ആണ്. തീവ്രമായ ദേശീയത ഉള്ള അല്ലെങ്കിൽ ദേശീയവാദത്തിൽ ഊന്നി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി. ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തന ശൈലി പരിശോധിച്ചാൽ ഇത് നമുക്ക് കാണാൻ സാധിക്കും. ആം ആദ്മി പാർട്ടിയും ഒരു നാഷണലിസ്റ്റ് പാർട്ടി തന്നെയാണ്. അവരൊരിക്കലും ഇന്ത്യ വിരുദ്ധ നിലപാട് എവിടെയും സ്വീകരിച്ചിട്ടില്ല.
അവർ തീർച്ചയായിട്ടും ഇന്ത്യയുടെ വളർച്ചയും പുരോഗതിയും സ്വപ്നം കാണുന്ന, എന്നാൽ ഒരു തരത്തിലുള്ള അഴിമതിയുമില്ലാത്ത ഒരു സുരക്ഷിതമായ ഒരു സമ്പദ് വ്യവസ്ഥ ഉണ്ടാവണമെന്ന് കരുതപ്പെടുന്ന ഒരു രാഷ്ട്രീയമാണ് ഈ ആം ആദ്മി പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ബി ജെ പിക്ക് തൽക്കാലം ഒരു ഭീഷണിയല്ലെന്ന് മാത്രമല്ല, രാജ്യ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന പല ബില്ലുകളും ലോക്സഭയിലും രാജ്യസഭയിലും ഒക്കെ കൂളായി പാസാക്കിയെടുക്കാൻ ആം ആദ്മി പാർട്ടിയുടെ പിന്തുണ ഉറപ്പായും ബി ജെ പിക്ക് കിട്ടും. കാരണം രാജ്യ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി ഇതുവരെ ആം ആദ്മി പാർട്ടി ലോക്സഭയിലോ രാജ്യസഭയിലോ ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള നീക്കങ്ങളും നടത്തിയിട്ടില്ല. ഒന്നുകിൽ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കും, അല്ലെന്നുണ്ടെങ്കിൽ അനുകൂലമായി വോട്ട് ചെയ്യും. ആ തരത്തിലാണ് ആം ആദ്മി പാർട്ടി നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനേക്കാളും ആം ആദ്മി പാർട്ടി കോൺഗ്രസിന്റെ കോട്ടകൾ പിടിച്ചെടുത്ത് അധികാരത്തിലേക്ക് വരുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും. തൽക്കാലം അവരുടെ രാഷ്ട്രീയത്തിന് ആം ആദ്മി പാർട്ടി ഒരു ഭീഷണിയല്ലെന്ന് മാത്രമല്ല, കുറെ വർഷങ്ങൾ കൂടി തുടർ ഭരണം ഉറപ്പുവരുത്താൻ ആം ആദ്മി പാർട്ടിയുടെ സാന്നിധ്യം ബി ജെ പിക്ക് ഗുണം ചെയ്യുകയും ചെയ്യും. അതായത് പഞ്ചാബ് തെരഞ്ഞെടുപ്പ് ഫലം അക്ഷരാർത്ഥത്തിൽ തിരിച്ചടി നൽകുന്നത് ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാണ്, അത് കോൺഗ്രസിന് മാത്രമാണ്. കോൺഗ്രസിന് മാത്രമല്ല, നെഹ്റു കുടുംബത്തിന്റെ പാർട്ടിയിലുള്ള സ്വാധീനത്തിനും അവരുടെ ആ ഒരു മേധാവിത്വത്തിനുമുള്ള ഒരു വലിയ തിരിച്ചടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിലെ പരാജയം. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് അപ്രസക്തമാവുകയും പകരം ആം ആദ്മി പാർട്ടിയിൽ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുകയും ചെയ്താൽ ഒരു രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പ് കൊണ്ട് ആം ആദ്മി പാർട്ടി പലയിടങ്ങളിലും നില മെച്ചപ്പെടുത്തുക തന്നെ ചെയ്യും. സ്വാഭാവികമായിട്ട് ആ ഘട്ടത്തിൽ കോൺഗ്രസ് പൂർണ്ണമായിട്ടും തകർന്നടിയും. 2050 ഒരു പക്ഷേ ആം ആദ്മി പാർട്ടി ഒരു നിർണായക ശക്തിയായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അതിനു മുമ്പ് ആം ആദ്മി പാർട്ടിക്ക് ഒരു വലിയ മേൽക്കൈ നേടാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ആം ആദ്മി പാർട്ടിയുടെ വളർച്ച പരിശോധിച്ചാൽ വളരെ പതിയെ മാത്രമാണ് അവർക്ക് വളരാൻ സാധിക്കുന്നത്. മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിലെ പ്രവർത്തനങ്ങൾ മാത്രമാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. അതിനു പുറത്ത് അദ്ദേഹം ഒരു ദേശീയ നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ, രാജ്യത്തെക്കുറിച്ചുള്ള ആം ആദ്മി പാർട്ടിയുടെ സ്വപ്നങ്ങൾ, അവരുടെ ഭാവി പരിപാടികൾ, പദ്ധതികൾ, ഇതൊന്നും നമുക്കറിയില്ല. കാരണം ഇപ്പോഴും ആം ആദ്മി പാർട്ടി ഒരു വലിയ ദേശീയ പാർട്ടി അല്ല. പഞ്ചാബിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ആം ആദ്മി പാർട്ടി കൂടുതൽ പദ്ധതികൾ ആസൂത്രണം ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ തെരഞ്ഞെടുപ്പ് ഫലം ബി ജെ പി ക്യാമ്പിന് നൽകുന്ന ഊർജം വളരെ വലുതാണ്. 2024 തുടർ ഭരണം ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ബി ജെ പി ക്യാമ്പിൽ ഒരിക്കലും ആം ആദ്മി പാർട്ടിയുടെ വളർച്ച ഒരു അസ്വസ്ഥത തൽക്കാലത്തേക്ക് സൃഷ്ടിക്കില്ല. മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും വേരുകളുള്ള കോൺഗ്രസ് പോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിലനിൽപ്പിനാണ് സത്യത്തിൽ ആം ആദ്മി പാർട്ടിയുടെ വളർച്ച ഭീഷണിയാവാൻ പോകുന്നത്. നമ്മൾ ഡൽഹിയിലെ കാര്യം തന്നെ എടുക്കാം. ഡൽഹി ഒരിക്കലും ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായിരുന്നില്ല. ഷീലാ ദീക്ഷിത് എന്ന് പറയുന്നത് ഡൽഹിയിലെ ഏറ്റവും ഉന്നതയായിട്ടുള്ള ഒരു നേതാവായിരുന്നു കോൺഗ്രസിൽ. അവര് ദീർഘകാലം ഡൽഹി ഭരിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോ ആ കാലയളവിലാണ് ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും അവിടെ കയറി വരുന്നത്. അവിടെ ആം ആദ്മി പാർട്ടിക്ക് നിലനിൽക്കാൻ സാധിച്ചു. ബി ജെ പിയുടേത് ഒരു മോദി എഫക്റ്റിന്റെ ഫലമായി ഉണ്ടായ ഒരു വിജയമാണ്. എന്നിരുന്നാലും ഇന്ന് ഒരു രണ്ടാം സ്ഥാനം എന്ന നിലയിലേക്ക് ബി ജെ പി ഡൽഹിയിലുണ്ട്. അപ്പോ ആം ആദ്മി പാർട്ടി ആദ്യം പിടിച്ചെടുത്തത് തന്നെ കോൺഗ്രസിന്റെ കോട്ടയാണ്. ഡൽഹി എന്ന് പറയുന്നത് കോൺഗ്രസ് കോട്ടയായിരുന്നു. ഇപ്പോഴാ പിടിച്ചെടുത്തിരിക്കുന്ന പഞ്ചാബും കോൺഗ്രസിന്റെ കോട്ടയാണ്. ആം ആദ്മി പാർട്ടി അടുത്ത് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഗുജറാത്ത്, അവിടെയും കോൺഗ്രസിനെ പിന്നിലാക്കി ഒരുപക്ഷെ ഒരു പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിലോ അല്ലെങ്കിൽ ഭരണകക്ഷി എന്ന നിലയിലേക്കോ ഒക്കെ ആം ആദ്മി പാർട്ടി വന്നേക്കാം അടുത്ത തെരഞ്ഞെടുപ്പിൽ. പക്ഷെ അവിടെയും കോൺഗ്രസിനാണ് തിരിച്ചടി. അവിടെ കോൺഗ്രസ് ബി ജെ പിയെ പരാജയപ്പെടുത്തുമെന്ന ഒരു പ്രതീതി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടി കൂടി അവിടെ ഒരു നിർണായകമായ പ്രവർത്തനങ്ങൾക്ക് തയ്യാറെടുക്കുമ്പോൾ അതിന്റെ ഗുണഭോക്താവ് ചിലപ്പോൾ ബി ജെ പി ആയിരിക്കാം. ഗുജറാത്ത് തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ബി ജെ പി നിലനിർത്തുകയും കോൺഗ്രസിന്റെ ലഭിക്കേണ്ട വോട്ട് സ്പ്ലിറ്റായി ആം ആദ്മി പാർട്ടിയിലേക്ക് പോവുകയും ആം ആദ്മി പാർട്ടി കൂടുതൽ സീറ്റുകൾ അവിടെ നേടാനുമൊക്കെയുള്ള സാഹചര്യങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ആം ആദ്മി പാർട്ടിയുടെ വളർച്ച പ്രതിപക്ഷ ഐക്യത്തെ തകർക്കുകയും പ്രതിപക്ഷത്തെ ബി ജെ പി വിരുദ്ധ വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അവിടെ കോൺഗ്രസ് തകർന്നുകൊണ്ടിരിക്കുകയും ആം ആദ്മി പാർട്ടി നൈസ് ആയിട്ട് ഒരു സൈഡിൽ കൂടി വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നതാണ് നിലവിലെ രാഷ്ട്രീയ യാഥാർത്ഥ്യം.